മക്കളെ ഇത് ട്രാക്കാണ്. മരമുണ്ട്, സോ സേഫായിട്ടാണ് നിൽക്കുന്നത്. ഇങ്ങനെ വന്ന് ഇങ്ങനെയാണ് വെള്ളം താഴേക്ക് ചാടുന്നത്. ഇതാണ് ആ ഒരു വ്യൂ. സ്ഥലത്തെപ്പറ്റി ആരും പറഞ്ഞു പോലും ഞാൻ കേട്ടിട്ടില്ല. ഈ കാണുന്ന ആ വഴി കൂടെയൊക്കെയാണ് ഇങ്ങോട്ട് കയറി വരേണ്ടത്. ഗൈസ്, വെൽക്കം ബാക്ക് ടു സോളോ വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചന്മാരെ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ നേരിമംഗലം കാട്ടിലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ അടിമാലിക്ക് പോകുന്ന വഴി ഉള്ള ആ ഒരു നേരിപ്പലം കാടാണ്. നമ്മുടെ അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല. ഇപ്പോൾ നമ്മളിങ്ങനെ നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു പുതിയ ട്രാക്കും കൂടെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്താ പറയുക വാളറേക്ക് വരുന്ന ഒരു ഷോർട്ട് കട്ട് പുതിയൊരു ട്രാക്കിലൂടെ എടുത്തു. അപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെ ഒരു പുതിയൊരു ട്രാക്ക് നമ്മുടെ അക്ഷയാണ് ഇപ്രാവശ്യം നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ മച്ചാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റോഡ് ഒരു രക്ഷയില്ലാത്ത റോഡാണ്. ജസ്റ്റ് വെറുതെ റോഡ് എക്സ്പീരിയൻസിനെങ്കിലും ഇതിൽ ഓടിക്കുന്ന ഒരു അടിപൊളി ഫീലാണ്. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് വിടുവാണ്. പക്ഷെ അവരപ്പോൾ നമ്മൾ 6-ാം മൈലിൽ നിന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് വേണം അങ്ങോട്ട് കയറിപ്പോവാൻ. കഴിയുമ്പോഴേ വഴി രണ്ടായിട്ട് തിരിയും. അവിടെ നിന്ന് നേരെ പോകാനാ പറഞ്ഞത്. ഓക്കെ, ആ പോവാം. ഓ, അപ്പോൾ നമ്മൾ ഈ റൂട്ടിലേക്ക് കയറിയേക്കാണ്. കുത്തനെയുള്ളൊരു കയറ്റം അവിടെ ഓൾറെഡി ബോർഡ് വെച്ചിട്ടുണ്ട്. വാളറ മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷൻ ഇവിടെ ബോർഡുണ്ട്.
വേറൊരു സ്ഥലത്തേക്ക് കയറി പോയത്. നിങ്ങൾ കണ്ടല്ലോ പാറയുടെ മുകളിൽ കൂടെയുള്ള ഒരു കിടിലൻ ഓഫ് റോഡ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മളിവിടെയുള്ള അക്ഷയുണ്ട് കൂടെ. നേരെ വിടുമല്ലേ? ഇനി നേരെ കോതമംഗലം പിടിക്കുമല്ലേ? ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് ഇനി നേരെ കോതമംഗലം പിടിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തേക്ക് വരാനായിട്ട് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. നമ്മൾ മൂന്നാറൊക്കെ പോണ വഴി നമുക്ക് നൈസായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇറങ്ങി പോകാൻ പറ്റുന്നൊരു ട്രാക്കാണ്. എന്താ പറയുക, വലിയ ദൂരമില്ല, ബട്ട് നൈസാണ് ഉള്ളത്. അടിപൊളി ട്രാക്കാണ്. അപ്പോൾ മച്ചന്മാരെ, വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി 1000 നന്ദി. ഇനി ഇതുപോലുള്ള കണ്ടൻസ് ഒക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഗായ്സ്, അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ. അച്ഛനെ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കൂടെ? പുള്ളി നമ്മുടെ കൂടെ ഫസ്റ്റ് ടൈം ഒരു ഓഫ് റോഡ് ചെയ്യാനാണ്. ചെറിയൊരു പടവും കിട്ടി, അത് സർവ്വസാധാരണം. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഇനി വിളിച്ചാൽ വരുമോ? അതാണ് എല്ലാവരും ചോദിക്കുന്നത്, ഇനി വിളിച്ചാൽ വരുമോന്ന്. അപ്പോൾ എടാ ഞാൻ പോട്ടെ, എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ നേരെ പോയി കഴിഞ്ഞാൽ നെല്ലിക്കുഴി, പിന്നെ നേരെ ആലുവ അല്ലേ? ഓക്കെ, എന്നാൽ ഞാൻ പതുക്കെ തിരക്കട്ടെ അച്ഛനെ. ഓക്കെ ബൈ, അടുത്ത റൈഡിന് കാണാം. ശരിടാ.